ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിന്ന് ഉണ്ടാക്കുന്നത് മുന്തിരി അച്ചാറാണ്. പച്ചമുന്തിരി കൊണ്ടുള്ളൊരു നല്ലൊരു അടിപൊളി അച്ചാറാണ്. എരിവും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു സൂപ്പർ അച്ചാറാണ്. ഇക്കാൻ്റെ ഉമ്മാൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടിയാണ് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഒരു 1/2 കിലോ നമ്മൾ സാധാരണ ഒരു പച്ചമുന്തിരി ഉണ്ടല്ലോ, കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന അതൊരു പുളിയുള്ള പച്ചമുന്തിരിയാണ്. ഇതിനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വരട്ടെ. അച്ചാറുണ്ടാക്കാൻ നിങ്ങൾ പാത്രം എടുക്കുമ്പോൾ സ്റ്റീൽ പാത്രമോ അലുമിനിയോ എടുക്കരുത്. ഇതുപോലുള്ളൊരു പഴയ ഒരു കടായി മാത്രം എടുത്താൽ മതി. അതിലേക്ക് എണ്ണ ചൂടായതിലേക്ക് 1 സ്പൂണ് ഉലുവയും 1 സ്പൂണ് കടുകും കൂടി പൊട്ടിച്ചെടുക്കാം. രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കണം. പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇടുമ്പോൾ തീ നല്ലോണം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇടാൻ. ഇതിപ്പോൾ നല്ലോണം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. പൊട്ടിക്കഴിഞ്ഞതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചതും ഒരു 25 മുതൽ 30 വരെ വെളുത്തുള്ളി തൊലി കളഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ ചതച്ചിട്ടും ഇടാവുന്നതാണ്. ഞാനിപ്പോൾ വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ വെളുത്തുള്ളി ആ എണ്ണയിൽ കിടന്ന് വാടുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവും ഒക്കെ ഉണ്ടാവും. അതിനും കൂടി വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഒരു 2 മിനിറ്റ് നേരം വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് 5 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്, നടു കീറിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് കൂടാതിരിക്കാൻ പച്ചമുളകിൻ്റെ അളവ് കുറക്കാവുന്നതാണ്. നമുക്കിതിലേക്ക് ഇനിയും മുളകും പൊടിയും കൂടി ചേർക്കാനുള്ളതാണ്. അങ്ങനെ കുറച്ച് നേരം ഒന്ന് വാട്ടിയിട്ട് എടുക്കണം. ചെറുതായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് നമ്മളെ പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. മുളകും പൊടി ഒരു 2 ടേബിൾ സ്പൂണാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ചതച്ചിട്ടും ഇടാവുന്നതാണ്. മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു 3/4 സ്പൂണ് കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. കായപ്പൊടി നിങ്ങൾ മറക്കരുത്. കായപ്പൊടി എന്തായാലും അച്ചാറിനകത്ത് ചേർക്കണം. ഇനി ഒരു 2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിനകത്ത് ഇട്ടിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് പച്ചമണം പോകുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് എരിവും കുറവായിരിക്കും, അതുപോലെ നല്ലൊരു കളറും ഉണ്ടാവും നമ്മൾ അച്ചാറിന്. ഇതേ മുന്തിരി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നടു മുറിച്ചെടുത്തതാണ്. കുരു ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. കുരു ഇല്ലാത്തതും കുരു ഉള്ളതും എടുക്കാം, പക്ഷെ നല്ല പുളിയുള്ള മുന്തിരി ആയിരിക്കണം. ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്കൊക്കെ നല്ലോണം എരിവും പുളിയും കയറിയിട്ട് അച്ചാറിലെ മുന്തിരിയൊക്കെ തിന്നുമ്പോൾ നല്ല രുചിയായിരിക്കും. ഇതിപ്പോൾ ഇട്ടിട്ട് ഒരു 1 മിനിറ്റ് 2 മിനിറ്റ് നേരം നമുക്കൊന്ന് ഇളക്കി മിക്സാക്കാം, ലോ ഫ്ലെയിമിൽ തന്നെ. ഇങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ മുന്തിരി ഒന്നും ഉടഞ്ഞു പോവില്ല. അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകാൻ സാധ്യത ഉണ്ടല്ലോ മുന്തിരിയൊക്കെ ആയതുകൊണ്ട്. ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ മുന്തിരി പെട്ടെന്ന് ഉടഞ്ഞു പോകില്ല. മുന്തിരി ഒരു 2-3 മാസം വരെ നല്ല സ്ട്രോങ്ങിൽ തന്നെ കടിക്കാൻ കിട്ടുന്ന വിധത്തിൽ കിട്ടും. ഇനി ഇതിലേക്ക് നല്ലൊരു സ്വീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ശർക്കര ഒരു 60 ml കപ്പിനാണ് നമ്മൾ ശർക്കര ചീകി ഇട്ടത്. ഇതൊന്ന് നല്ലോണം അലിഞ്ഞ് പിടിക്കട്ടെ. നല്ലോണം ഒന്ന് മിക്സാക്കി നല്ലവണ്ണം ഒന്ന് അലിഞ്ഞ് ശർക്കരയും ഈ മുന്തിരിയും കൂടിയൊക്കെ നല്ലോണം അലിഞ്ഞ് പിടിക്കും. നിങ്ങൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെങ്കിൽ നോക്കാം. എന്നാൽ ശർക്കരൻ്റെ അളവ് കുറവാണെങ്കിൽ എടുക്കുകയും ചെയ്യാൻ കൂട്ടാം. നമുക്ക് സുർക്ക വിനാഗിരി 80 ml കപ്പിന് 1 കപ്പ് നിറയെ സുർക്ക വിനാഗിരി ചേർക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി മിക്സ് ആക്കാം. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് മാറ്റിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി ഇതിൻ്റെ ഇളക്കി മിക്സാക്കി തിളച്ച് വരുമ്പോൾ നല്ല തിളച്ച് ഇതിൻ്റെ എണ്ണയ്ക്ക് ഇങ്ങനെ മേലെ കുറച്ച് തെളിയുമ്പോൾ നമുക്ക് ഇതിൽ ഉപ്പും പുളിയും മധുരവും എല്ലാം എന്താ ഉള്ളതെന്നൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പോൾ നമ്മൾ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്.
ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി നല്ല 1/2 കിലോ മുന്തിരിക്ക് നല്ല പറ്റി പാകത്തിനുള്ളതാണ് എല്ലാം ചേർത്തിട്ടുള്ളത്. നല്ല രുചിയുണ്ട് കഴിക്കാൻ. അതിലേക്ക് ഫൈനൽ ടച്ചായിട്ട് കുറച്ച് മല്ലിയില, ഒരു പിടി മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മല്ലിയിലൻ്റെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ, ഒരു മണം കൂടി വരുമ്പോൾ നല്ലൊരു രുചിയാണ്. നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5-6 മണിക്കൂർ നേരം ഈ പാത്രത്തിൽ തന്നെ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വിളമ്പിയെടുക്കാവുന്നതാണ്. അത് ഞാൻ പറഞ്ഞത് പഴയ പാത്രങ്ങൾ കടായിലൊക്കെ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് കുറച്ച് ടൈമൊന്നും ഇതിൽ തന്നെ മൂടി വെച്ചിട്ട് വേണം നമുക്ക് വേറൊരു കുപ്പിയിലേക്കോ പാത്രത്തിലേക്കോ എന്തിലേക്കെങ്കിലും മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അത് മൂടിയിട്ട് ഒരു 5-6 മണിക്കൂർ ഇങ്ങനെ വെക്കണം. നല്ലോണം എരും പുളിയൊക്കെ ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രുചിയാണ്, നല്ല കളറും ഉണ്ട്. ആവശ്യത്തിനുള്ള എരിവ് മാത്രമേ ഉള്ളൂ. നമ്മളത് മുളക് വാട്ടിയെടുത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല എരും പുളിയൊക്കെ പിടിച്ച് നല്ല സൂപ്പർ അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ ഒരു സൂപ്പർ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം.